ഇയർ ക്ലോസ് ചെയ്തതിന് ശേഷം പ്രീവിയസ് ഇയറിൽ റെസിപ്റ്റോ പേയ്മെൻറ്റോ അല്ലെങ്കിൽ സ്റ്റോക്കിലോ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ മാറ്റം കറണ്ട് ഇയറിലും കൂടി അപ്ഡേറ്റ് ആവുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കറണ്ട് ഇയറിൽ നിന്നും ഒരു ബാക്കപ്പ് എടുക്കുക എന്നുള്ളതാണ്. ബാക്കപ്പ് എടുത്തതിന് ശേഷം ടാസ്ക് മെനുവിൽ നിന്നും ഓപ്പൺ ബാലൻസ് എടുക്കുക. ഇവിടെ ഓൾറെഡി നമ്മൾ പ്രീവിയസ് ഇയറിൽ നിന്നും ഇയർ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ക്യാരി ഫോർവേഡ് ആയ ഡാറ്റാസ് കാണാം, അത് നമുക്കിപ്പോൾ ആവശ്യമില്ല, അതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യാം. ഡിലീറ്റ് കൊടുക്കുക, മെനുവിൽ നിന്ന് ഡിലീറ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ ഡെൽ എന്ന് ഡെൽ ആളെന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഡാറ്റ മൊത്തം ക്ലിയറായെന്ന് കാണാം. അതിനുശേഷം വീണ്ടും ഇമ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി മുകളിൽ ഇമ്പോർട്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഡിഫോൾട്ടായിട്ട് പ്രീ ഫയൽ എന്നുള്ളിടത്ത് പ്രീവിയസ് ഫയൽ വരും. എന്തെങ്കിലും കാരണവശാലും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ആൾ ഫയൽ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഈ തൊട്ട് ബാക്കിലുള്ള എല്ലാ ഇയറും വരും. അതിൽ നിന്നും പ്രീ ഇയർ മാത്രം സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്താണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്, നമ്മൾ അക്കൗണ്ട്സ് മാത്രമേ അപ്ഡേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതുണ്ടെങ്കിൽ അപ്ഡേറ്റ് ഇമ്പോർട്ട് അക്കൗണ്ട്സ് ടിക്ക് ചെയ്യാം. അതല്ല, അക്കൗണ്ട്സും സ്റ്റോക്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റോക്കിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇമ്പോർട്ട് ക്ലോസ് സ്റ്റോക്ക് ടിക്ക് ചെയ്യാം. അതേപോലെ ഔട്ട് സ്റ്റാൻഡിങ് ചെക്ക് ടിക്ക് ചെയ്യാം. ചെക്കിൽ എന്തെങ്കിലും ബാങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ ചെയ്തതിന് ശേഷം അവിടെ താഴെ ഫയൽ നെയിമിലും ഡിഫോൾട്ടായിട്ട് ഫയൽ നെയിം വന്നിട്ടായിട്ട് ഡാറ്റാ ബേസ് വന്നതായിട്ട് കാണാം. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ ക്ലിക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ പ്രീവിയസ് ഇയറിൽ മാറ്റം വരുത്തിയിരിക്കുന്ന ഡാറ്റാസ് വന്നതായിട്ട് കാണാം.